ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും ജാൻസ് ഡിസബിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് മലബാറിലെ എല്ലാ ബേക്കറികളിലും കിട്ടുന്ന മലബാറിൻ്റെ സ്വന്തം മാൽപ്പൂരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും അതിലേറെ ടേസ്റ്റിയാണ്. എന്നാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാൽപ്പൂരി റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം നമുക്കതിലേക്ക് വേണ്ട പഞ്ചസാരയൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പഞ്ചസാര അളന്നെടുത്തിട്ടുള്ള സെയിം മെഷറിംഗ് കപ്പിൽ തന്നെ 2 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 4 ഏലക്ക ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചതച്ചതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പഞ്ചസാര വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. പഞ്ചസാര വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ലയിച്ച് വന്നാൽ ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ, പഞ്ചസാര വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ലയിച്ച് വന്നാൽ പിന്നെ നമ്മളിത് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ മാൽപ്പൂരിയുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് അളവിൽ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കരിഞ്ജീരകം അല്ലെങ്കിൽ കറുത്ത എള്ള്. ബേക്കറിയിൽ അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ഇല്ലെങ്കിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ തൈരും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. അപ്പോൾ 2 കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഷുഗർ സിറപ്പ് ഇതിലേക്ക് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഷുഗർ സിറപ്പ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. നമ്മളിപ്പോൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഇതിലേക്ക് കറക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൈദാപ്പൊടി മെഷർ ചെയ്തെടുക്കുന്ന ആ സെയിം കപ്പിൽ തന്നെ പഞ്ചസാരയും മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലാണ് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുക. ഇനി ഇത് ജസ്റ്റ് 1/2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എന്നാലാണ് നമ്മുടെ മാൽപ്പൂരി നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. ഇനി നമ്മുടെ മാൽപ്പൂരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ സ്റ്റൗവിൽ ഇതുപോലെ ഒരു പരന്ന നോൺ സ്റ്റിക്ക് പാൻ വെച്ച് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു തവി മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള പരന്ന നോൺ സ്റ്റിക്ക് പാൻ എടുത്താലാണ് നമുക്ക് ഇതുപോലെ നന്നായിട്ട് പരന്നിട്ട് നമ്മുടെ മാൽപ്പൂരി കറക്റ്റായിട്ട് കിട്ടുക. ഇതിന് മുകളിലായിട്ട് കുറച്ച് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് എണ്ണയൊന്ന് ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ജസ്റ്റ് 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ടാവും. ഇതുപോലെ 2 പ്രാവശ്യം തിരിച്ചു മറിച്ചു ഇട്ടിട്ട് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് ഒരു ഗോൾഡ് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും അതിലേറെ ടേസ്റ്റിയാണ്. ഇനി ഞാനിതിൻ്റെ നടുകയൊന്ന് കീറിയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പ്രീവിയസ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.